ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം പങ്കം ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാച ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സില് പ്രജൽപ കുറിച്ചാണ് പറഞ്ഞത്. അതായത് എപ്പോഴും ഇങ്ങനെ ആവശ്യമില്ലാതെ ഭൗതിക കാര്യങ്ങൾ സംസാരിക്കുന്നവരെയാണ് പ്രജൽപ വിഭാഗത്തിൽ പെടുന്നത്. നമ്മൾ ഭഗവാനെ കുറിച്ചോ ഭഗവാന് സേവനം ചെയ്യുന്നതിനെ കുറിച്ചോ സംസാരിക്കുന്നതിന് പകരം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അതീവ താല്പര്യം കാണിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെയാണ് പ്രജൽപ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ പദ്ധതികളെ കുറിച്ച് സംവാദം, TV-യിൽ ഓരോ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ ചർച്ചകളും ഒക്കെ നടക്കാറുണ്ട്. അപ്പൊ അതൊക്കെ പ്രജൽപ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. അതേസമയം കൃഷ്ണാവബോധത്തിൽ താല്പര്യമുള്ള ബുദ്ധിമാന്മാർ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അപ്പൊ നമ്മൾ പ്രചാരണം നടത്താൻ പോകുമ്പോഴും നമ്മൾ അനാവശ്യമായിട്ട് ഭൗതിക കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ആരെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് പറ്റിയ സാഹചര്യം അല്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് ഒഴിയാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കൃഷ്ണാവബോധ പ്രവർത്തനം പോകുമ്പോൾ ഒരു സിംഹത്തിനെ പോലെ ആയിരിക്കണം എന്നാണ്
അങ്ങനെ പോകുന്നതാണ് നല്ലത്. അപ്പൊ മൃഗങ്ങളുടെ രാജാവാണ് സിംഹം, അല്ലെ? അതായത് കൂട്ടത്തിൽ പോയാൽ അതെപ്പോഴും തല ഉയർത്തി നിൽക്കും. ഒരു വൈഷ്ണവൻ അങ്ങനെ ആയിരിക്കണം. അതേപോലെ തന്നെ ഏതാണ് താമര ഇലയിൽ വീഴുന്ന വെള്ളത്തുള്ളി പോലെ ആയിരിക്കണം. ഒന്നിലും നമ്മൾ ഇടപെടാൻ പോകരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ. അതിൽ ഇടപെടാതെ നമ്മൾ ഏത് കാര്യത്തിനാണ് പോകുന്നത്? ഭഗവാനെ കുറിച്ച് സംസാരിക്കാനും ഭൗതികവാദികളായവരെ, താല്പര്യമുള്ളവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രചരണത്തിന് പോകുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ഒരു സിംഹത്തിനെ പോലെയോ അല്ലെങ്കിൽ താമര ഇലയിലെ ജലത്തുള്ളി പോലെ ആയിരിക്കണം നമ്മളുടെ മനോഭാവം. ആ രീതിക്കായിരിക്കണം നമ്മൾ എപ്പോഴും പെരുമാറേണ്ടത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതാണ് ബുദ്ധിമാന്മാരുടെ രീതി. അപ്പൊ ഇവിടെ രൂപ ഗോസ്വാമി കൃഷ്ണകഥയുടെ അല്ലെങ്കിൽ ഏതാണ് ഈ സംസാരിക്കാനുള്ള ത്വര, അത് ഒരു മനുഷ്യന്റെ സ്വഭാവമാണ്, അല്ലെ? സംസാരിക്കുക എന്നുള്ളത് മനുഷ്യ സ്വഭാവമാണ്. സംസാരിക്കാനുള്ള ആഗ്രഹത്തെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കാം? അതിന് ഉത്തമമായ വഴിയാണ് ഏതാണ്? ഭഗവാന്റെ കഥകൾ പറയുക, കേൾക്കുക എന്നൊക്കെയുള്ളത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ എന്താണ്, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഥ കേൾക്കാൻ എപ്പോഴും ഇഷ്ടമായിരിക്കും. അതിന് പ്രായ വ്യത്യാസമില്ല. അപ്പോ ഭഗവാന്റെ കഥകൾ, ലീലകൾ ഓരോ ലെവൽ അനുസരിച്ച് കുട്ടികളുടേതാണെങ്കിൽ ആ രീതിക്ക്, മുതിർന്നവർക്കാണെങ്കിൽ ആ രീതിക്ക് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുക. അതായിരിക്കും എല്ലാവരെയും സംസാരിക്കാനുള്ള ത്വരയിൽ നിന്ന് മാറ്റാനുള്ള എളുപ്പ വഴി. പ്രതിരോധിക്കാൻ, സംസാരിക്കാൻ കൂടുതൽ താല്പര്യമുള്ളവർ ഭഗവാന്റെ കഥ പറഞ്ഞോട്ടെ. അതേപോലെ തന്നെ അത് പറഞ്ഞു കൊടുത്താൽ കേൾക്കുന്നവർക്കും പിന്നീട് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ സംസാരിക്കുന്നത് ഭഗവാന്റെ കഥകളായാൽ ഏറ്റവും ഉചിതം എന്നാണ് രൂപ ഗോസ്വാമി അഭിപ്രായപ്പെടുന്നത്. അപ്പൊ ഇതാണ് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കണം, നമ്മൾ പറയാൻ പോകുന്ന കാര്യം ഈ കേൾവിക്കാരന് ആവശ്യമായിട്ടുള്ളതാണോ? ഒരു തികച്ചും നിരീശ്വരവാദിയോട് നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അത് ക്രമേണ അവരെ മാറ്റാനേ പറ്റൂ. അപ്പൊ അധിക സമയം അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ നോക്കണം, ഈ ആളിൻ്റെ അടുത്ത് സംസാരിച്ചാൽ എന്തെങ്കിലും ഫലമുണ്ടാകുമോ? അപ്പൊ നിരീശ്വരവാദികളെയൊക്കെ നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അവർക്ക് സ്വയം തോന്നി ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവരോട് നമുക്ക് സംസാരിക്കാം. അതേപോലെ ദയുള്ളതാണ്. ഇപ്പൊ ഏതാണ്, നമ്മൾ വിശന്ന് വലിഞ്ഞിരിക്കുന്ന ഒരാളിനോട് ഭഗവാനെ കുറിച്ച് പറഞ്ഞാലും അത് കേൾക്കണമെന്നില്ല. അത് നമ്മൾ ആദ്യം വയറിന്റെ പ്രശ്നം പരിഹരിക്കുക എന്നാണ്. ആരാണെന്ന് വെച്ചാൽ അത് മ്യൂട്ട് ചെയ്ത് വെച്ചോളൂ. ഹരേ കൃഷ്ണ. അപ്പൊ കേൾവിക്കാരന്റെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊക്കെ നമ്മളൊന്ന് നോക്കണം എന്നുള്ളതാ ഇവിടെ ദയുള്ളതാണോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യം ഗ്രഹിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലാണോ അവർ എന്നുള്ളത് നമ്മൾ നോക്കണം. അതേപോലെ ഇത് ശരിയാണോ, നമ്മൾ പറയേണ്ട കാര്യം തന്നെ ആയിരിക്കണം പറയേണ്ടത്. ശ്രീരാമദാസ് മ്യൂട്ട് ചെയ്യുവോ? ഞാൻ നമ്മുടെ ഭാഗത്തുനിന്ന് എടുത്ത് ഞാൻ അവരുടെ സൈഡ് ഫിറ്റ് ചെയ്ത് കൊടുത്തോളാം. ജയ ശ്രീരാം മ്യൂട്ട് ചെയ്യുവോ? മ്യൂട്ട് ചെയ്തിട്ട് വീണ്ടും ആവുന്നു കേട്ടോ. ഹരേ കൃഷ്ണ. സംസാരിക്കുന്നവരൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് സംസാരിച്ചാൽ കൊള്ളായിരുന്നു. ഹരേ കൃഷ്ണ. ശ്രീരാമദാസ് പ്ലീസ് മ്യൂട്ട്. ഹരേ കൃഷ്ണ. ഇത് ശരിയാണോ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യം നമ്മുടെ കൃഷ്ണാവബോധ പ്രചരണത്തിന് യോജിച്ച കാര്യമാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ എന്തെങ്കിലും എന്ന് വെച്ചാൽ നമ്മളൊരു തയ്യാറെടുപ്പ് നടത്തി വേണം സംസാരിക്കാൻ, പ്രചരണം നടത്താനായിട്ട് പോകേണ്ടത്. അപ്പൊ എന്ത് പറയണം, എപ്പോ പറയണം, ആരോട് പറയണം, എങ്ങനെ പറയണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ചിന്തിക്കണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഭക്തർ വ്രണപ്പെടുത്തുന്ന സംസാരം ഒഴിവാക്കണം. നമ്മൾ ഒരാളിനോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അവർ പ്രകോപിതരായിരിക്കാം. ഇവിടെ അത് നമ്മൾ അതനുസരിച്ച് അതേ ടോണിൽ അവരടുത്ത് സംസാരിക്കാൻ പോകരുത്. അവരോട് വളരെ സഹിഷ്ണുതയും ക്ഷമ എല്ലാം നമുക്ക് വേണം.
അപ്പൊ അവര് ഇത് കേൾക്കാൻ പറ്റിയ ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം സംസാരിക്കാൻ. അതേപോലെ തന്നെ നമ്മൾ മനസ്സാ വാച കർമ്മണ എന്നാണ് പറയുന്നത്, അഹിംസയിൽ പറയുന്നത് അല്ലേ. അപ്പൊ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും അതേപോലെ പ്രവൃത്തി കൊണ്ടും ആരെയും നോവിക്കുന്ന തരത്തിലുള്ള സംസാരം നമ്മൾ ചെയ്യാൻ പാടില്ല, ആരെയും വ്രണപ്പെടുത്തരുത് എന്നാണ്. അപ്പൊ ഒരു തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, മനോവിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ല. ചിലര് ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേര് ചിലപ്പം ശിവന്റെ ഭക്തരായിരിക്കും, അല്ലെങ്കിൽ ദേവി ഭക്തരായിരിക്കും. അപ്പൊ അവരോട് പോയി ഈ ദേവിമാരെയൊക്കെ എന്തിനാ പിന്നെ പൂജിക്കുന്നത്, അല്ലെങ്കിൽ ശിവനെ എന്തിനാ പൂജിക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിൽ സംസാരിക്കാൻ പാടില്ല. അവരെല്ലാം ഭഗവാന്റെ ഭക്തരാണ് അല്ലെ. അപ്പൊ അവരെ ആ തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അവരെല്ലാം എൻ്റെ ഭക്തരാണ്, അവരോട് നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീല പ്രഭുപാദ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അവരോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം, നമുക്ക് കൃഷ്ണ ഭക്തി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പൊ ശിവ ഭഗവാനോടും പറയാം, നമുക്ക് കൃഷ്ണഭക്തി ഉണ്ടാകാനായിട്ട് അനുഗ്രഹിക്കണം, കൃഷ്ണാവബോധത്തിൽ വരാനായിട്ട് അനുഗ്രഹിക്കണം. കാരണം എന്താണ്, ശിവഭഗവാൻ മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ട് അവിടെ പോയി നമ്മുടെ ആവശ്യം പറയാൻ പറ്റുന്നതാണ്. അപ്പോ വ്രണപ്പെടുത്തുന്ന തരത്തില് ആരോടും സംസാരിക്കാൻ പാടില്ല, അവരുടെ അവസ്ഥ നോക്കിയിട്ട് വേണം സംസാരിക്കാം. പ്രത്യേകിച്ച് ഭക്തരെ നിന്ദിക്കുന്നത് ആദ്യത്തെ നാമാപരാധമാണ്. അപ്പൊ ഇവിടെ നമ്മൾ 10 നാമാപരാധം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അതിൽ ആദ്യത്തെ നാമാപരാധമാണ് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നവരെ നിന്ദിക്കുന്നത്. അപ്പൊ ഒരു തരത്തിലും ഇങ്ങനെയാണ് പ്രചരണം നടത്തുന്നത് എന്നൊക്കെ പറയുമ്പോൾ ചിലർക്ക് അത് വിഷമം ഉണ്ടാക്കിയെന്നിരിക്കും. പക്ഷെ ഒരു ഉയർന്ന തലത്തിൽ എത്തിയിട്ടുള്ള ഭക്തന് അത് ദ്വന്ദ്ങ്ങളൊന്നും ഇല്ലാത്തതാണ് അല്ലെ, അപമാനങ്ങളൊന്നും ഇല്ലാത്തതാണ്. എന്നാലും നമ്മൾ അത് ചെയ്യാൻ പാടില്ല. അപ്പോ ഒരു തരത്തിലും ഭക്തനെ നിന്ദിക്കാൻ പാടില്ല. അത് വൈഷ്ണവ അപരാധം. അത് നമ്മൾ ചെയ്ത നമ്മളെ കർമ്മങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. നല്ല കർമ്മങ്ങൾ ചെയ്തത്, നമ്മൾ അതുവരെ ചെയ്ത കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെല്ലാം നഷ്ടപ്പെടും, നമ്മൾ നരകത്തിൽ പോകും, നമ്മളെ കുടുംബം നശിക്കും എന്നൊക്കെയാണ് ഈ വൈഷ്ണവ അപരാധത്തിന്റെ ഫലമായിട്ട് പറയുന്നത്. അപ്പൊ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു വൈഷ്ണവനെ ഒരു തരത്തിലും നിന്ദിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ആർദ്രമായ ഭക്തിലത എന്ന വള്ളിച്ചെടിയെ വളരെ വേഗത്തിൽ ഞെരുക്കി നശിപ്പിക്കുക. അത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നമ്മുടെ ഭക്തി എന്ന് പറയുന്ന ബീജം അല്ലെ, ഭക്തിലത ബീജം. അത് നമ്മൾ അതിന് ചാൻഡിങ്ങിലൂടെയും കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെയും പ്രധാനമായിട്ട് ഹരേ കൃഷ്ണ നാമജപത്തിലൂടെ അതിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭൗതിക ലോകം കഴിഞ്ഞ് ബ്രഹ്മലോകത്തിലെ ഏറ്റവും മേളിലുള്ള ബ്രഹ്മലോകം കഴിഞ്ഞ് ആധ്യാത്മിക ലോകത്തിലെത്തി ഭഗവാന്റെ ധാമത്തിലെത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തുന്നു. അവിടെയും നമുക്ക് അവിടെ എത്തുമ്പോൾ നമ്മൾ അത്രയ്ക്ക് ഉയർന്നു എന്നുള്ളതാണ്. നമ്മുടെ ബീജം, ഭക്തി എന്ന ബീജം അതുവരെ വൃക്ഷമായിട്ട് അങ്ങ് വരെ എത്തി. അതിന് നമുക്ക് എന്ത് ചെയ്യാം, അവിടെയും നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുക വഴി ഭഗവാന്റെ പ്രീതിക്ക് അവിടെയും നമുക്ക് പാത്രമാകാനായിട്ട് സാധിക്കാം എന്നുള്ളത്. വൈഷ്ണവ അപരാധം 10 അപരാധങ്ങളിൽ എടുത്ത് പറയുന്നുണ്ട്. ഹരിഭക്തി വിലാസത്തിൽ നിന്നുള്ള ഉദ്ധരണികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വൈഷ്ണവനെ നിന്ദിക്കുമ്പോൾ അയാൾക്ക് അവന്റെ മതബോധവും സമ്പത്തും പ്രശസ്തിയും സന്താനങ്ങളും നഷ്ടപ്പെടും. ഹരിഭക്തി വിലാസത്തില് 10ാം അധ്യായത്തില് 310ാമത്തെ ശ്ലോകമായിട്ട് പറയുന്നതാണ്, മതബോധം. ആരാണ് നിന്ദിക്കുന്നത്, അയാൾക്ക് അത്രയും നാൾ അദ്ദേഹം ചെയ്ത എല്ലാ ഭക്തിവിധ സേവനവും നഷ്ടമാകുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന കീർത്തിയും സമ്പത്തും സന്താനങ്ങളും വരെ നഷ്ടപ്പെടാം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ അത്രയ്ക്ക് വലിയ ഒരു അപരാധമാണ് വൈഷ്ണവനെ നിന്ദിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു വൈഷ്ണവനെയും ആരെയും പാടില്ല, പ്രത്യേകിച്ച് വൈഷ്ണവനെ ആരെയും പാടില്ല എന്ന് വെച്ചാല് അവരെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ, പരമാത്മാവിന്റെ അംശമാണ് ഓരോ ജീവനും.
അതുകൊണ്ട് നമ്മൾ ആരെയും നിന്ദിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വൈഷ്ണവനെ എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഒരു വൈഷ്ണവനെ തല്ലുകയും ഒരു വൈഷ്ണവനെ നിന്ദിക്കുകയും ഒരു വൈഷ്ണവനോട് അനാദരവ് കാണിക്കുകയും ചെയ്താൽ ഒരു വൈഷ്ണവനോട് ദേഷ്യം വരികയോ അല്ലെങ്കിൽ വൈഷ്ണവനെ കാണുന്നത് സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ അവൻ നരകത്തിൽ പോകുന്നു എന്നാണ് അതിൽ തന്നെ വീണ്ടും പറയുന്നത്. അപ്പൊ ഇവിടെ വീണ്ടും അത് എടുത്തു പറയുന്നത് അത്രയ്ക്ക് ഒരു അപരാധമാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് അതിവിടെ എടുത്തു പറയുന്നത്. അപ്പൊ ഒരു തരത്തിലും വൈഷ്ണവനോട് അനാദരവ് കാണിക്കാൻ പാടില്ല, ദേഷ്യം വരാൻ പാടില്ല. നമുക്ക് എപ്പോഴും വരുന്നതാണ് ദേഷ്യം. നമ്മുടെ ഒരു ആഗ്രഹമാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ അതേപോലെ ശ്രദ്ധിച്ച് ഉൾക്കൊണ്ട് അതേപോലെ പ്രവർത്തിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരിക്കും. അത് നടപ്പാകാതെ വരുമ്പോഴായിരിക്കും നമുക്ക് ദേഷ്യം വരിക. നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, അതേപോലെ പ്രവർത്തിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വന്നെന്നിരിക്കും. അപ്പൊ ഒരു തരത്തിലും വൈഷ്ണവനോട് ദേഷ്യപ്പെടാനും പാടില്ല. അപ്പം ഇതേപോലെ എന്താണ് വൈഷ്ണവൻ കാണുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നില്ല എങ്കിൽ നരകത്തിൽ പോകും. നമ്മളൊരു ഇത് കേട്ടിട്ടുണ്ടല്ലോ, ചൈതന്യ മഹാപ്രഭു രാജാവ് എന്നതുകൊണ്ട് തന്നെ പ്രതാപരുദ്രനെ കാണാനായിട്ട് വിസമ്മതിച്ചു. പക്ഷെ അദ്ദേഹം ശരിയൊക്കെയുള്ള ഒരു വൈഷ്ണവനാണെന്ന് കണ്ടപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ കൂട്ടത്തിൽ കൂട്ടുകയായിരുന്നു, വൈഷ്ണവനെന്ന് അംഗീകരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അവിടെ സന്തോഷം ആദ്യം കാണിച്ചില്ലെങ്കിലും പിന്നീട് ഏറ്റവും വലിയ ഭക്തനായിട്ട് അദ്ദേഹത്തെ കണക്കാക്കുന്നു എന്നുള്ള, അദ്ദേഹത്തിന്റെ മകനും ഭക്തനാകുന്നു. അപ്പൊ അങ്ങനെ അതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്? വൈഷ്ണവരെ കാണുമ്പോൾ അവരുടെ ജാതിയും മതവും ഒക്കെ നോക്കിയിട്ട്, സമ്പത്തും അതേ ഒക്കെ നോക്കിയിട്ട്, വിദ്യാഭ്യാസം ഇല്ല എന്നൊക്കെ നോക്കി നമ്മൾ അവരെ കാണുന്നതിൽ അസന്തുഷ്ടി പ്രകടിപ്പിക്കരുത് എന്നാണ്. അപ്പോൾ അവരും നരകത്തിൽ പോകാൻ ഇടയുണ്ട്. ഈ വൈഷ്ണവനെ ബഹുമാനിക്കാത്തവരെ, അല്ലെ, അവരെ കാണാൻ താല്പര്യപ്പെടാത്തവരെ. അപ്പൊ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. വൈഷ്ണവനെ കണ്ടാൽ നമ്മൾ ഒരു കൂട്ടത്തിലുള്ളവരാണ്, അല്ലെ. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ കൂടിയവരെല്ലാം അല്ലാത്തവരെയും അതുപോലെ തന്നെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. 4 തരത്തിലുള്ള വൈഷ്ണവ അപരാധത്തെ കുറിച്ച് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഒരു വൈഷ്ണവനെ പ്രകടമായ താഴ്ന്ന ജനനത്തിന് അവരിൽ തെറ്റ് കണ്ടുപിടിക്കുക. ഒരാൾ ജനിക്കുന്നത് ആ ആളിന്റെ ഈ ജന്മത്തിലെ ഫലം കൊണ്ടായിരിക്കത്തില്ല, കർമ്മഫലം ആയിരിക്കത്തില്ല, അല്ലെ. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലമായിട്ടായിരിക്കും ആളെന്ത് ചെയ്തത്, മോശമായിട്ടുള്ള ഒരു ജീവിത രീതിയോ എന്തെങ്കിലും വന്നത്. അപ്പൊ അതുകൊണ്ട് ആ ആളിന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കുറ്റപ്പെടുത്താനായിട്ട് പാടില്ല. അപ്പൊ താഴ്ന്ന ജാതി എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താൻ ആയിട്ട് പാടില്ല. ഇവിടെ നമ്മൾ വൈഷ്ണവന് ജാതിയും മതവും ഒന്നുമില്ല, അല്ലെ. അതുപോലെ തന്നെ സാമൂഹ്യ സ്ഥിതി നോക്കിയല്ല ഒരു വൈഷ്ണവൻ, ഒരു ചണ്ടാളന് പോലും വൈഷ്ണവനാകാം. ശരിയായിട്ടുള്ള ഭക്തി ഉണ്ടെങ്കിൽ, ഭഗവാനിൽ വിശ്വാസമുണ്ടെങ്കിൽ, ഗുരുവിൽ വിശ്വാസമുണ്ടെങ്കിൽ ആളിനും ചണ്ടാളന് പോലും പട്ടിമാംസം കഴിക്കുന്ന ചണ്ടാളന് പോലും എന്താകാം? വൈഷ്ണവനാകാം. അപ്പൊ അവിടെ ജാതിയല്ല. ഉയർന്ന ജാതിക്കാരൻ ഒരു വൈഷ്ണവനാകണമെന്നില്ല. ജഗായ മാതായുടെ കഥ തന്നെ നമുക്കറിയാം. അവർ ബ്രാഹ്മണരായിരുന്നു, എന്നിട്ടും ആദ്യം അവരെന്തല്ല? വൈഷ്ണവരല്ല, അല്ലെ. ആദ്യം മോശമായിട്ട് പെരുമാറുന്നവരായിരുന്നു. പിന്നെ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, പ്രത്യേകിച്ച് നിത്യാനന്ദ പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു അവർക്ക് അവരോട് കാരുണ്യം കാണിച്ചതും ഹരിനാമം ചൊല്ലിക്കൊടുത്തത്, അങ്ങനെ ഭക്തരായിട്ട് വൈഷ്ണവരായിട്ട് മാറ്റിയതും എന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ ജനനം ഉയർന്ന കുടുംബത്തിലോ താഴ്ന്ന കുടുംബത്തിലോ എന്നതല്ല പ്രശ്നം. പിന്നെന്താണ്? അവർ വൈഷ്ണവരായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു വൈഷ്ണവന് എന്ത് ചെയ്യരുത്? അയാളുടെ തെറ്റ് കണ്ടുപിടിക്കരുത്. തെറ്റ് കണ്ടുപിടിക്കാൻ ഒരു മനുഷ്യ സ്വഭാവം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അല്ലെ. ഉപദേശാമൃതത്തില് പഠിച്ചതാണ് തെറ്റ്. ഉപദേശാമൃതമാണോ ഈശോവാസ്യോപനിഷത്താണ്? അപ്പൊ തെറ്റ് കണ്ടുപിടിക്കുക അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു മനുഷ്യ സ്വഭാവം അതിവിടെ കാണിക്കരുത്, വൈഷ്ണവനോട് അത് കാണിക്കരുത്. അവരുടെ മുൻകാല തെറ്റുകൾക്ക് അവരെ നിന്ദിക്കുക, അതും തെറ്റാണ്. അപ്പൊ നേരത്തെ തെറ്റ് ചെയ്തിരിക്കാം. പാജാമിളൻ മുമ്പ് തെറ്റ് ചെയ്തു, എന്നിട്ട് പിന്നീട് അദ്ദേഹം ഭക്തനായി കഴിഞ്ഞപ്പോ അദ്ദേഹം മുമ്പ് തെറ്റ് ചെയ്തെങ്കിലും അതിനു മുമ്പ് തന്നെ ഭക്തനായിരുന്നത് കൊണ്ടാണ് വിഷ്ണുവിന്റെ പാർഷദന്മാർ അദ്ദേഹത്തെ യമകിങ്കരന്മാർക്ക് വിട്ടുകൊടുക്കാതെ വന്നത്, അല്ലെ. അപ്പൊ നമുക്ക് ഉദാഹരണമുണ്ട്. അപ്പൊ മുൻകാല തെറ്റുകൾക്ക് അവരെ നിന്ദിക്കരുത്. വീണ്ടും അദ്ദേഹത്തിന്
ഭഗവാനെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ അങ്ങനെ അവസരം വീണ്ടും കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഭഗവാനിൽ അടുത്തേക്ക് പോകാനായിട്ട് സാധിച്ചതെന്നുള്ളതാണ്. അപ്പൊ മുമ്പെങ്ങാണ്ടോ തെറ്റ് ചെയ്തു എന്നതുകൊണ്ട് അവരെ നിന്ദിക്കരുത്. ഇതൊക്കെ നമ്മുടെ മനുഷ്യ സ്വഭാവമായതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ആകസ്മികമായ തെറ്റിന് അവരെ നിന്ദിക്കുക. നമ്മളിപ്പം വലിയൊരു ഭക്തനെ ആയിരിക്കും നമ്മൾ അറിയാതെ ഒന്ന് ചവിട്ടുകയോ അല്ലെങ്കിൽ തള്ളുകയോ ഒക്കെ ചെയ്ത് അറിയാതെ തിരക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അത് ആകസ്മികമായിട്ടുള്ള ഒരു തെറ്റാണ്. അപ്പൊ അതിന് നിന്ദിക്കരുത്. പകരം എന്ത് ചെയ്യും, ആളിന് തെറ്റ് ചെയ്ത ആളിന് ബോധ്യമാകുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുന്നു, കാൽക്കൽ വീണ് അതേ പിന്നെ ക്ഷമ ചോദിക്കാം. അതേ ലിംഗത്തിൽപ്പെട്ടവരാണെങ്കിൽ കാൽക്കൽ വീണ് ക്ഷമ ചോദിക്കാം, അല്ലെങ്കിൽ തൊഴുകൈയോട് ക്ഷമ ചോദിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ക്ഷമ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എന്താണ് ശരിയായിട്ടുള്ള വൈഷ്ണവ ക്ഷമ നൽകേണ്ടതാണ്. അവരെ സ്നേഹപൂർവ്വം അവരോട് പെരുമാറേണ്ടതാണ്. ഏറെക്കുറെ തിരുത്തപ്പെട്ട തെറ്റുകൾക്ക് അവരെ നിന്ദിക്കുക. അപ്പൊ മുമ്പ് തെറ്റ് ചെയ്തു, പിന്നെ തെറ്റ് തിരുത്തി, അത് കഴിഞ്ഞിട്ടും പണ്ട് ഈ തെറ്റ് ചെയ്തില്ലേ എന്ന് ചോദിച്ചിട്ടും ആ തെറ്റ് ചെയ്തില്ലേ, ഈ തെറ്റ് ചെയ്തില്ലേ, അങ്ങനെയുള്ള ആളല്ലേ, ഇങ്ങനെയുള്ള ആളല്ലേ നീ എന്നൊക്കെ പറഞ്ഞ് നിന്ദിക്കുന്നത് തെറ്റാണ്. അപ്പൊ ഇവിടെ 4 ഇതാണ് തെറ്റുകൾ, അപരാധത്തിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. ഇത് 4 വൈഷ്ണവ അപരാധമാണ്. ഒരു വൈഷ്ണവനോട് ചെയ്യാൻ പാടില്ലാത്ത അപരാധമായിട്ട് ആണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എടുത്തു പറഞ്ഞത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള തെറ്റുകളാണ് വരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പറയുന്നത് തന്നെ. ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നത് തന്നെ, അറിയാതെ അറിഞ്ഞോ. ഒരാൾ വൈഷ്ണവ അപരാധം ചെയ്താൽ അവൻ ആ വൈഷ്ണവനോട് വളരെ ആത്മാർത്ഥമായി കാലെ പിടിച്ച് ക്ഷമ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്ക് ഒരു വൈഷ്ണവൻ വളരെ കരുണയുള്ളവനാണ് അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, വാഞ്ചകൽപത രൂപശ്ച കൃപാസിന്ധു ഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ എന്നല്ലേ നമ്മളെപ്പോഴും പറയുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തെറ്റ് ചെയ്താല് നമ്മൾ എന്ത് ചെയ്യുന്നു, വൈഷ്ണവൻ നമ്മളോട് തെറ്റ് ചെയ്ത ആളിനോട് എപ്പോഴും ക്ഷമിക്കുക എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ വൈഷ്ണവ ഭക്തന്മാര് എന്ത് ചെയ്യുന്നു, അവരെ പ്രണമിക്കുക. അവർ കൽപ്പവൃക്ഷങ്ങളെ പോലെ എല്ലാവരുടെയും ആഗ്രഹപൂർത്തി വരുത്താൻ സാധിക്കുന്നവരാണ്. പതിതാത്മാക്കളോട് വളരെയധികം കരുണയുള്ളവനാണ്. അപ്പൊ പതിതാത്മാക്കൾ എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ശിവഭക്തിയിൽ ചിലപ്പോ എത്തിയിട്ടില്ല, ചിലപ്പോ എത്തിയിട്ടേ ഉള്ളൂ, അങ്ങനെ ഉന്നത ഭക്തിയിൽ എത്തിയിട്ടില്ല. അപ്പൊ തുടക്കക്കാരൊക്കെ ആയിരിക്കാം. പിന്നെ അങ്ങനെയുള്ളവരോട് എന്ത് ചെയ്യുന്ന വളരെ കരുണയുള്ളവരായിരിക്കും. അപ്പൊ അവര് ഉന്നത ഭക്തിയിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മിക തലത്തിലേക്ക് പോകാൻ തക്ക തരത്തിൽ അവരെ പ്രാപ്തമാക്കാനായിട്ട് ഒരു വൈഷ്ണവൻ, യഥാർത്ഥ വൈഷ്ണവൻ ശ്രമിക്കും എന്നാണ് പറയുന്നത്. അതിനാൽ ഇവിടെ പറയുന്നു, ക്ഷമ ചോദിച്ചാൽ അദ്ദേഹം അവനെ ഉടൻ ആശ്ലേഷിക്കുകയും അവന്റെ എല്ലാ കുറ്റങ്ങളും ക്ഷമിക്കുകയും ചെയ്യും. അപ്പൊ അത്ര നല്ല ഗുണമാണ്. കൽപ്പവൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്ത് ചോദിച്ചാലും നൽകുന്ന ആളാണ് അല്ലെ. നൽകുന്ന വൃക്ഷമാണ് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. അതേപോലെ ആയിരിക്കും ഒരു വൈഷ്ണവൻ എന്നാണ്. ഒരു ഭക്തന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാനായിട്ട് വൈഷ്ണവൻ അങ്ങേയറ്റം ശ്രമിക്കും എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ ബിസിനസ്സാണ്. മറ്റു ഭക്തരുടെ മൂല്യം എല്ലാവരും വിലമതിക്കണം. ആരും ആരെയും വിമർശിക്കരുത്. ഇത് തമാൽ കൃഷ്ണയ്ക്ക് ശ്രീല പ്രഭുപാദരുടെ കത്താണ്. August 19, 1968. തമാൽ കൃഷ്ണ എല്ലാം ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ്. ഇനി വേറെയും ശിഷ്യന്മാരുടെ പേരുകൾ വരും. അപ്പൊ പിന്നെ ശിഷ്യന്മാർക്ക് ഏതാണ്, ശ്രീല പ്രഭുപാദർ ഇപ്പൊ വിദേശത്താണെങ്കിൽ ഇവിടെയുള്ള ഭക്തന്മാർക്ക്, ഇവിടെ ഇരുന്നാലും വിദേശത്തുള്ള ഭക്തന്മാർക്ക്, അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പല പല ജോലികളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പൊ ടെമ്പിൾ കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ പ്രചാരണം നടത്തുകയോ അല്ലെങ്കിൽ ബുക്കുകൾ പബ്ലിഷ് ചെയ്യുകയോ അങ്ങനെ പല പല പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ ഇടയ്ക്കിടയ്ക്ക് പ്രഭുപാദർക്ക് ഇതുപോലെ ഫോണൊന്നും അത്രയ്ക്ക് പോപ്പുലർ അല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും, കത്തിലൂടെ ആയിരിക്കും കാര്യങ്ങൾ അറിയിക്കുകയും മറുപടി സ്വീകരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ വന്നപ്പോ എഴുതിയതാണ് ഒരു ഭക്തന്റെ ബിസിനസ് എന്ന് പറഞ്ഞ കച്ചവടം എന്നല്ല, ഇവിടെ എന്താണ്, കർത്തവ്യം ആണ്. ഒരു യഥാർത്ഥത്തിൽ ഒരു കർത്തവ്യമാണ് മറ്റു ഭക്തരുടെ മൂല്യം.
എല്ലാവരും വിലമതിച്ചു. ഹരേ കൃഷ്ണ. സുനിത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഇവിടെ മൂല്യം മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ഓരോ ഭക്തനും അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട് അല്ലെ, അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ മൂല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായ കർത്തവ്യങ്ങളുണ്ട്, അവരവരുടേതായ ഒരു സ്ഥാനമുണ്ട്. ഇപ്പൊ പല തലത്തിലുള്ള ഭക്തന്മാരായിരിക്കും, പല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവരുടെ സമയവും അവരുടെ പ്രവർത്തനവും എല്ലാം വളരെ വിലമതിക്കപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരെയും വിമർശിക്കരുത്. ഇപ്പൊ ഒരാളിനെ വിമർശിക്കുമ്പം നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ എന്തെങ്കിലും ഒരു കൃഷ്ണാവബോധ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരാളിനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് വിമർശിക്കുമ്പം തൽക്കാലത്തേക്കെങ്കിലും അല്ലെ, ഫോർ ദ ടൈം ബീയിങ് ഒരു വിഷമം തോന്നും. പിന്നെ നമ്മൾ അതിനെ എന്ത് ചെയ്യും, ഓവർകം ചെയ്യും. അപ്പൊ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നും. അപ്പൊ നമുക്ക് നമ്മുടെ പ്രവർത്തനം അത്രയ്ക്കങ്ങ് ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് കുറഞ്ഞു പോകാൻ ചിലപ്പോൾ ഇടയുണ്ട്. നമ്മൾ അതൊന്നും കണക്കാക്കരുതെന്നാണ് പറയുന്നത് അല്ലേ. സുഖദുഃഖങ്ങളും വിമർശനങ്ങളും ഒന്നും നമ്മൾ കണക്കാക്കരുതെന്നാണ് പറയുന്നത്. എന്നാലും താൽക്കാലികമായിട്ടെങ്കിലും നമുക്കൊരു വിഷമം തോന്നുന്ന തരത്തിലാകും. അതുകൊണ്ട് നമ്മൾ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത് എന്നാണ് നേരത്തെ പറഞ്ഞത് അല്ലേ. അതൊക്കെ ഹിംസയായിട്ട് കണക്കാക്കും. അപ്പോ നിങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്യുന്നുണ്ടോ എന്നറിയാൻ നിങ്ങൾ എപ്പോഴും ജാഗരൂകരാണ്. ഇത് വളരെ നല്ല മനോഭാവമാണ്. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ഞാൻ എന്നെ കുറിച്ച് തന്നെ ഒരു സെൽഫ് ഇവാലുവേഷൻ അല്ലെ, സ്വയം ഒരു വിലയിരുത്തൽ നടത്തുന്നുണ്ട്. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ടോ കുറ്റം എന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ട് എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരിക്കണം താമാൽ കൃഷ്ണൻ. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ അതേപോലെ ചെയ്യണം. നമ്മൾ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുമ്പോൾ അത് ശരിയായോ, എന്തെങ്കിലും അതിൽ ഇമ്പ്രൂവ് ചെയ്യാനുണ്ടോ അല്ലെ, അപ്പൊ അതാരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ജാഗരൂകരായിരിക്കണം എന്നാണ് പറയുന്നത്. എപ്പോഴും നമ്മൾ വളരെ വിജിലന്റ് ആയിട്ട് അതൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നല്ല മനോഭാവമാണ്. അപ്പൊ നമ്മളെ സ്വയം വിലയിരുത്തലും നല്ലതാണ് എന്നാണ്. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഭഗവാന്റെ കാര്യമാണ് അല്ല. അതേപോലെ തന്നെ ഇസ്കോണിന്റെ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു ആഗോള തലത്തിലുള്ള പ്രവർത്തനമാണ്. അപ്പൊ നമ്മൾ ഒരു ചെറിയ ഭക്തനാണ്, വൈഷ്ണവനാണ്. അപ്പൊ നമ്മുടെ പ്രവർത്തനം കൃഷ്ണാവബോധ സമിതിക്ക് ഒരു തരത്തിലും മോശമുണ്ടാകുന്ന അല്ലെ, പേരുദോഷം ഉണ്ടാകുന്ന തരത്തിലാകാൻ പാടില്ല. പിന്നെ ഭഗവാന്റെ വാണിയാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്, ഭഗവാന്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് എന്നതുകൊണ്ട് ഭഗവാന് ഇതാണ് അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അത് ഒരു അപരാധമായിട്ട് മാറും. അപ്പൊ അത് ചെയ്യാൻ പാടില്ല. വൈഷ്ണവ അപരാധം പോലെ തന്നെ ഭഗവാനെ കുറിച്ച് പറയുന്നതും വളരെ ശരിയായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്നാണ്. ഭഗവാൻ കൃഷ്ണനെയും ഭഗവാന്റെ പ്രതിനിധിയായ ആത്മീയ ഗുരുവിനെ സേവിക്കുമ്പോൾ നാം എപ്പോഴും ഭയഭക്തി മനോഭാവം നിലനിർത്തണം അല്ലെ. ഇപ്പൊ ഭഗവാന്റെ പ്രതിനിധിയാണ് ആത്മീയ ഗുരു എന്ന് നമുക്ക് അറിയാം. ഭഗവാനെ സമീപിക്കുന്നത് നേരിട്ടല്ല, ആരിൽ കൂടെയാണ്? ഭഗവാന്റെ പ്രതിനിധിയായ യഥാർത്ഥ ഗുരുവിൽ നിന്നാണ്, ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ സമീപിക്കേണ്ടത് എന്നാണ്. അതായത് ഗുരു ശിക്ഷ പരമ്പരയിൽ കൂടെ വന്ന ഒരു ഗുരുവാണ് യഥാർത്ഥ ഗുരു. ആ ഗുരുവിനെ നമ്മൾ സേവിക്കുമ്പോഴും അതേപോലെ ഭയഭക്തി മനോഭാവം നിലനിർത്തണം. ഇതിപ്പോ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ മാതാപിതാക്കളെ എല്ലാം ഭയഭക്തി ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത് അല്ലെ. ഇപ്പോഴാണ് ഫ്രണ്ട്ഷിപ്പ് ആയത്. മക്കളും പേരൻസും തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതി ഇപ്പോഴാണ് വന്നത്. പണ്ട് നമ്മൾ ഭയഭക്തിയോടെ ആയിരുന്നു മുതിർന്നവരെയും പേരൻസിനെയും എല്ലാം കണ്ടിരുന്നത്. ആ തരത്തിലായിരുന്നു നമ്മൾ പെരുമാറിയിരുന്നത്. ഇപ്പൊ ഇവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന ഗുരുവിനെ സേവിക്കുമ്പോൾ എന്ത് വേണം? ഭയഭക്തിയോടെ വേണം സേവിക്കാൻ. കാരണം എന്താണ്? ഭഗവാനെ സേവിക്കുമ്പോൾ നമ്മൾ ഭയഭക്തിയോടെയാണ് സേവിക്കുക. അതേ മനോഭാവം ഗുരുവിനോട് നമ്മൾ കാണിക്കേണ്ടതാണ്. ഭക്തന്റെ ദാസനാകുന്നതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശ്രദ്ധാപൂർവകമായ ഏകാഗ്രത എന്നർത്ഥം. ഈ മനോഭാവം നിങ്ങളെ കൃഷ്ണാവബോധത്തിൽ ക്രമാനുഗതമായി മുന്നോട്ട് നയിക്കും. ഇത് ഗോപാലകൃഷ്ണനുള്ള കത്തില് ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നതാണ്. ഏപ്രിൽ 21, 1970. അപ്പൊ ഇവിടെ എന്താണ്? ഗുരുവിനെ സേവിക്കുമ്പോൾ ഭയഭക്തി മനോഭാവം ഉണ്ടാക്കണം.
അതെന്താണ് കാണിക്കുന്നത്? ഏകാഗ്രത ഉണ്ട് എന്നുള്ളതാണ്. വളരെ ശ്രദ്ധാപൂർവം ബഹുമാനത്തോടെ ഭക്തിയോടെയാണ് ഗുരുവിനെ സേവിക്കുന്നത് എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഏകാഗ്രതയോടെ നമ്മൾ ചെയ്യുന്നു. മറ്റിപ്പോ എല്ലാവർക്കും ഒരു കെയർലെസ്നെസ് ഉണ്ടല്ലേ. അപ്പൊ അതെല്ലാം ഇവിടെ വളരെ ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ് ചെയ്താണ് നമ്മൾ ഭഗവാനെ പൂജിക്കുന്നത് പോലെ തന്നെ ഗുരുവിനെയും നമ്മൾ പൂജിക്കുന്നു. നമ്മൾ ഗുരു ആരതിയൊക്കെ നടത്താറുണ്ട്. വൈഷ്ണവരെല്ലാം ഗുരു ആരതി, ഭഗവാനുള്ള ആരതി കഴിഞ്ഞാൽ ഗുരു ആരതിയും നമ്മൾ നടത്തുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തൻ എന്നത് എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഭക്തൻ എന്നതിനർത്ഥം ഭൗതിക പ്രകൃതിയുടെ എല്ലാത്തരം അസ്വസ്ഥതകളും ഇച്ഛകളും സഹിക്കാൻ പ്രാപ്തനായവൻ എന്നാണ്. ഇപ്പൊ ഭൗതിക പ്രകൃതിയിലാണ് അതാണ് ഭൗതിക പ്രകൃതി. ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ അല്ലെ, ആത്മാവ് ഭൗതിക പ്രകൃതി ശരീരവും ഒക്കെ പ്രവർത്തിക്കുമ്പോഴാണ് ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനം വരുന്നത് നമ്മൾ പഠിച്ചു അല്ലെ. ഏതാണ് 13ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന ക്ഷേത്രജ്ഞാൻ പ്രവർത്തനങ്ങൾ അല്ലെ. അപ്പൊ അങ്ങനെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം മൂലമുള്ള പ്രവർത്തനങ്ങളെല്ലാം. അപ്പൊ ഈ സ്വാധീനങ്ങളിൽ നിന്ന് എല്ലാം മോചനം നേടാനായിട്ട് സാധിക്കുന്നവനാണ് ഭക്തൻ എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളിലൂടെയും എല്ലാം നമ്മളെ വളരെയധികം സ്വാധീനിക്കും. നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ ഭക്തന് ഒരു ജീവസത്തയ്ക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും അല്ലെ. തിരമാലകൾ പോലെ ഇങ്ങനെ ആഗ്രഹങ്ങൾ ഒന്ന് മാറി ഇങ്ങനെ ഉണ്ടാകും. അപ്പൊ അത് സാധിക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? അസ്വസ്ഥതകൾ ഉണ്ടാകും, കോപമുണ്ടാകും, അങ്ങനെ പല ദോഷവശങ്ങളൊക്കെ അതിലൂടെ ഉണ്ടാകും. അപ്പൊ ഇതൊക്കെ നമ്മൾ സഹിക്കണം. അതായത് നമുക്ക് ദ്വന്ദ്ങ്ങളൊന്നും പാടില്ല എന്നാണ് അല്ലെ. രാത്രിയും പകലും പോലെ നമ്മൾ എല്ലാത്തിനെയും നേരിടാനായിട്ട് സഹിക്കാനായിട്ട് പറ്റിയ ആളായിരിക്കണം യഥാർത്ഥ ഭക്തൻ. കാരണം എന്താ? ഈ ഭൗതിക പ്രകൃതി നമ്മളെ അങ്ങോട്ട് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട്, ഭൗതികതയ്ക്ക് വേണ്ടിയിട്ട്, ലൗകിക സുഖത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും, ആകർഷിപ്പിക്കും അല്ലെ. അപ്പൊ അതിൽ നിന്ന് മോചനം നേടണം എന്നുണ്ടെങ്കിൽ അതിനെന്താണ്? കീഴ്പ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അതിനെ കീഴ്പ്പെടുത്തിയാലേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമുക്ക് ഭഗവാനിലോട്ട് ശ്രദ്ധ ചെലുത്താനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ശ്രദ്ധ ചെലുത്തുന്ന ആളായിരിക്കും ഭക്തൻ. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയും ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനും ഭഗവാനെ പ്രീതിപ്പെടുത്താനും ശ്രമിക്കുന്ന ആളായിരിക്കും യഥാർത്ഥത്തിൽ ഭക്തൻ. അപ്പൊ എല്ലാ അസ്വസ്ഥതകളും ഇച്ഛകളും എല്ലാം സഹിക്കാനായിട്ട് കഴിവുണ്ടായിരിക്കണം. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നതിൽ വളരെയധികം മുഴുകിയിരിക്കുന്നതിനാൽ ഒരു ഭക്തന് മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ മറ്റുള്ളവരോട് അപരാധങ്ങളിൽ ഏർപ്പെടാനോ അല്ലെങ്കിൽ തെറ്റുകൾ കണ്ടുപിടിക്കാനോ സമയമില്ല. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം എന്താണ്, നമ്മളിവിടെ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം. ഇപ്പൊ 24 മണിക്കൂർ പോരാന്നുണ്ട്. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇരിക്കുന്നവർക്ക് 16 മാല ജപിക്കണം. നമ്മൾ അതേപോലെ തന്നെ പൂജകൾ ചെയ്യും ഭഗവാന് വേണ്ടിയിട്ട്. പ്രസാദം ഉണ്ടാക്കണം. അങ്ങനെ പിന്നെ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യും. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ഉറങ്ങാനുള്ള സമയം തികയുന്നില്ല എന്നാണ്. ആവശ്യത്തിന് നമുക്ക് ചിലപ്പോൾ ഉറക്കം പോലും വരത്തില്ല. 6-6.5 മണിക്കൂർ ഉറങ്ങണമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോ പിന്നെ മറ്റുള്ളവരോട് അവരെ തെറ്റുകൾ കണ്ടുപിടിക്കാനോ മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ ഒന്നും സമയമില്ല എന്നുള്ളതാണ്. അപരാധങ്ങളിൽ ഏർപ്പെടാനോ ഒന്നിനും അവർക്ക് സമയമില്ല. അല്ലെങ്കിൽ എന്താണ്, ദേഷ്യപ്പെടുന്നത് ഒരു തെറ്റായ രീതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ക്രോധം, അതിനെ നമ്മൾ കീഴ്പ്പെടുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ ക്രോധം എന്നുള്ള അപരാധമൊന്നും നമുക്ക് വരത്തില്ല എന്നാണ്. തെറ്റ് കണ്ടുപിടിക്കാനും 4 തരത്തിലുള്ള തെറ്റുകൾ മനുഷ്യ സഹജമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ആ തരം തെറ്റുകളൊന്നും ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ലാതിരിക്കുന്നതാണ്. ഭക്തൻ എന്നാൽ എല്ലാവരോടും വളരെ ഉദാരമനസ്കൻ. നമ്മൾ പറഞ്ഞല്ലോ, കൽപ്പവൃക്ഷത്തിനെ പോലെ ഉദാരമനസ്കനായിരിക്കണം, ദയയുള്ളവനായിരിക്കണം, ജീവിതത്തിന്റെ എല്ലാ തരം അവസ്ഥകളിലും എപ്പോഴും മാന്യനായിരിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു വൈഷ്ണവൻ എവിടെ പോയാലും ഒരു വൈഷ്ണവനായിരിക്കും. നേരത്തെ പറഞ്ഞില്ലേ, സിംഹത്തിനെ പോലെ തല ഉയർത്തി നിൽക്കുന്ന കൂട്ടത്തിൽ ചെന്നാല് വൈഷ്ണവനെ പെട്ടെന്ന് തിരിച്ചറിയാം. അയാളുടെ രൂപവും ഭാവവും പ്രവർത്തികളും കണ്ട് തന്നെ അദ്ദേഹത്തിന് വൈഷ്ണവനാണെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ദയുള്ളവനായിരിക്കും. മനസ്കതയൊക്കെ നമ്മൾ 26 ഗുണങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. സത്വഗുണത്തിലുള്ള ഒരാളിനുണ്ട്,
26 ഗുണങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് വരുന്ന 2 ഗുണങ്ങളാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഉദാര മനസ്ക എന്ന് വെച്ചാൽ എല്ലാവരോടും ക്ഷമയോടെയും എല്ലാ സ്നേഹത്തോടെയൊക്കെ പെരുമാറാനായിട്ട് ആവശ്യമനുസരിച്ച് അവർക്ക് വേണ്ടത് കൊടുക്കാനും ഒക്കെ ദയ കാണിക്കുക, അല്ലെ? അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങളെ ചെയ്തു കൊടുക്കാവും. അവരെല്ലാം ദയ എന്ന് പറയുമ്പോൾ അവരെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരികയാണ് ഏറ്റവും വലിയ ദയ. കാരണം എന്താണ്? അവരെയും ഭഗവാന്റെ അടുത്തെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദയയും ഉദാര മനസ്കതയും എന്നാണ്. കുറച്ച് പണം കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് അന്നം കൊടുക്കുകയോ അവർക്ക് വേണ്ട ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏതാണ്? അവർക്ക് ആത്മീയമായിട്ട് ഉയരാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ട് അവരെ സഹായിക്കുക എന്നതാണ്. അപ്പൊ ഇത് എന്താണ്? ശ്രീല പ്രഭുപാദ ഹംസദൂത എന്ന് പറയുന്ന ഇതാണ് ശിഷ്യന് അയച്ച കത്താണ്. ഡിസംബർ 10, 1972 അയച്ചത്. അപ്പൊ എല്ലാ കത്തുകളും എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉപദേശിച്ചു കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെ എന്താണ് പുകഴ്ത്തിക്കൊണ്ടായിരിക്കും, അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും, അല്ലെ? അപ്പൊ അങ്ങനെയാണ് കത്തുകളെല്ലാം കാണുന്നത്. അപ്പൊ ഉപദേശങ്ങളും അതേപോലെ തന്നെ അവർ ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തു കാണിച്ച് അവർക്ക് അഭിനന്ദനം അറിയിക്കുന്ന കത്തുകളാണ് ഇതൊക്കെയായിട്ട്. എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ ആരും എന്നോട് സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും എന്നോടൊപ്പം പ്രവർത്തിക്കില്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നുവെങ്കിൽ അത് എന്റെ പോരായ്മയാണ്, അവരുടേതല്ല. ഒരു വൈഷ്ണവ ഭക്തൻ ഇങ്ങനെ ചിന്തിക്കണം. മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തി വിമർശിച്ച് കടന്നു പോകുന്നത് അത് വൈഷ്ണവ രീതിയല്ല. മറ്റുള്ളവർക്ക് എല്ലാ ആദരവും അർപ്പിക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം. അവരെ എപ്പോഴും നമ്മുടെ മുതിർന്നവരായി കണക്കാക്കുക. ഇതും ഗൗരസുന്ദരയ്ക്കുള്ള കത്താണ്. അത് ഓഗസ്റ്റ് 26, 1972 ശ്രീല പ്രഭുപാദരുടെ കത്താണ്. ഇതും ഇവിടെയും പറയുന്ന എന്താണ്? ഇത് നമ്മുടെ ഒരു സ്വഭാവമാണ്, അല്ലേ? നമുക്കും തോന്നാറുണ്ട്, ആരും എന്നടുത്ത് സഹകരിക്കുന്നില്ല, ആരും എനിക്കില്ല. നമ്മൾ തന്നെ വിചാരിക്കും അവനവന്, അല്ലെ? തനിക്ക് താനും പുരയ്ക്ക് തൂണം എന്ന് നമ്മൾ പറയല്ലേ. അപ്പൊ അങ്ങനെ ഒരു രീതി തോന്നുന്നെങ്കിൽ അത് നമ്മുടെ അടുത്ത് സഹകരിക്കാത്ത അവരുടെ സ്വഭാവം കൊണ്ടല്ല, അവരുടെ ദൂഷ്യം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ദൂഷ്യം കൊണ്ടാണെന്നാണ് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അത് എന്റെ പോരായ്മയാണ്. അപ്പൊ എല്ലാവരും കൊടുക്കൽ വാങ്ങലാണ്, അല്ലെ? അങ്ങോട്ട് കൊടുക്കുന്നത് പോലെ നമുക്ക് ഇങ്ങോട്ടും തിരിച്ചു കിട്ടും എന്നാണ്. ഗീവ് ആൻഡ് ടേക്ക് എന്നാണ് പറയുന്നത്. കൊടുക്കൂ, അതേപോലെ തിരിച്ചു വാങ്ങൂ എന്നാണ്. അപ്പൊ സഹകരണം കൊടുക്കൂ, ബഹുമാനം കൊടുക്കൂ, തിരിച്ച് നമുക്ക് സഹകരണവും ബഹുമാനം തിരിച്ച് ലഭിക്കും എന്നുള്ളതാണ്. അഥവാ ലഭിച്ചില്ലെങ്കിലും നമ്മൾ വിഷമിക്കേണ്ടതില്ല. കാരണം നമ്മളൊരു വൈഷ്ണവനാണ്, ഒരു ഭക്തനാണ്. ഭഗവാൻ എല്ലാം നോക്കിക്കോളും. നമ്മൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. എല്ലാം വരേണ്ടതുപോലെ വരും. എല്ലാം ഭഗവാന്റെ നിശ്ചയം എന്ന് വിചാരിച്ചാൽ മതി. ഒരു വൈഷ്ണവ ഭക്തൻ വിചാരിക്കണം, ഇതെന്റെ പോരായ്മയാണ്, അവരുടേതല്ല എന്നാണ്. അപ്പൊ ഇവിടെ കുറ്റം കണ്ടെത്തി വിമർശിച്ചു പോകുന്നത് വൈഷ്ണവ രീതിയല്ല. ഇവിടെ തെറ്റ് കണ്ടുപിടിക്കരുത് എന്നാണ് ശ്രീല പ്രഭുപാദർ പല പല സന്ദർഭങ്ങളിലും എടുത്തു പറയുന്നത്. അപ്പൊ എല്ലാ ആദരവും മറ്റുള്ളവർക്ക് അർപ്പിക്കാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ കൊച്ചു കുട്ടികളെ പോലും ബഹുമാനിക്കണം എന്നാണ് പറയുന്നത്, അല്ലെ? പിന്നെ വേറൊന്നെന്താണ്? ഓരോ വ്യക്തികളാണ്, അല്ലെ? ഓരോ ആത്മാവിന്റെ ഉടമയാണ്. അപ്പൊ എല്ലാ ആത്മാക്കളെയും കുഞ്ഞുങ്ങളെ വരെ നമ്മൾ ബഹുമാനിക്കണം, അവർക്ക് ആദരവ് കൊടുക്കണം, അവരുടെ അഭിപ്രായങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം, അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അംഗീകരിക്കുക എന്നാണ്. ഇവിടെ എപ്പോഴും നമ്മുടെ മുതിർന്നവരായി അവരെ കണക്കാക്കുക എന്ന് വെച്ചാൽ ബഹുമാനിക്കേണ്ടവരാണ്. മുതിർന്നവർ എന്നിവിടെ എടുത്ത് പറയുമ്പം ബഹുമാനിക്കേണ്ടവരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കുക തന്നെ ചെയ്യണം. അത് നമ്മുടെ ഒരു പാരമ്പര്യമാണ്, ഒരു പ്രത്യേകിച്ചും വൈഷ്ണവ പാരമ്പര്യമാണ് ബഹുമാനിക്കുക എന്നുള്ളത്. ഭക്തരെ തിരുത്തുന്നതും തിരുത്തലുകൾ സ്വീകരിക്കുന്നതും എങ്ങനെ? നമ്മളിവിടെ പറഞ്ഞുകൊണ്ട് വന്നത് തെറ്റുകൾ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലെ? അപ്പൊ തെറ്റ് ചെയ്താൽ അതെങ്ങനെ തിരുത്തണം, അത് എങ്ങനെ സ്വീകരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇവിടെ കത്തുകളിലെല്ലാം തെറ്റുകളെ കുറിച്ചാണ്, അപരാധത്തിനെ കുറിച്ചൊക്കെയാണ്, അല്ലെ? തെറ്റുകൾ എന്ന് പറയുമ്പോൾ അപരാധമാണ്. അത് വൈഷ്ണവരോടാകാം, അല്ലെങ്കിൽ മറ്റു ഭക്തരോടാകാം, അല്ലെങ്കിൽ സാധാരണ
വ്യക്തികളോടാകാം. അപ്പൊ അത് എങ്ങനെ തിരുത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ തിരുത്തണം, എങ്ങനെ സ്വീകരിക്കണം. ഭക്തരെ തിരുത്തുന്നതും വിമർശിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ തിരുത്തുന്നതും വിമർശിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ ഒരാളിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് അത് ഇങ്ങനെ തിരുത്തണം എന്ന് പറയുന്നത് അവരെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും അല്ലെ, കുറ്റം ആരോപിക്കുന്നതാണ്. മറ്റേ നമ്മൾ കുറ്റം മനസ്സിലാക്കി അപ്പൊ അത് തെറ്റല്ലേ, അതിങ്ങനെ ചെയ്താൽ പോരെ എന്നൊക്കെ നമ്മൾ പറയുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യുന്നതും തെറ്റ് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താനായിട്ട് സഹകരിക്കുന്നതും അതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു വൈഷ്ണവനെ വിമർശിക്കുന്നത് ഹൃദയത്തെ മലിനമാക്കുകയും ആത്മീയ പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും എന്ന് ഭക്തൻ മനസ്സിലാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമുക്ക് തന്നെ അറിയാം, അത് വൈഷ്ണവൻ അല്ലെങ്കിൽ പോലും എന്താണ്, ആരെങ്കിലും നമ്മൾ വിമർശിക്കുന്നത് അപ്പോഴത്തെ ദേഷ്യത്തിന് ഒരുവിധം നല്ല രീതിക്കുള്ള സത്വഗുണത്തിലുള്ളവർക്ക് ആരെങ്കിലും വിമർശിച്ചാല് അവർക്ക് വിഷമം തോന്നും അല്ലെ. ഓ, ഞാൻ ചെയ്യേണ്ടിയിരുന്നില്ല ഇത്, അപ്പോഴത്തെ ഇതിന് ഞാനങ്ങ് പറഞ്ഞു പോയതാണ്, വേണ്ടിയിരുന്നില്ല എന്നൊരു മനസ്താപം തോന്നും. അപ്പൊ അവർക്ക് ഹൃദയത്തെ അത് മലിനമാക്കുകയും ചെയ്യുന്നു എന്നാണ്. നമ്മൾ അതുവരെ നേടിയതൊക്കെ കുറയുന്നു, നമ്മൾ താഴോട്ട് വരുന്നു എന്നാണ്. വൈഷ്ണവനെ വിമർശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? താഴോട്ട് പോരുകയാണ്. കൃഷ്ണാവബോധത്തിൽ മുകളിൽ നിന്ന് ആള് താഴോട്ട് വരുന്നു. അപ്പൊ അത് ഹൃദയത്തെ മലിനമാക്കുമ്പം താഴോട്ട് വരുന്നു എന്നുള്ളതാണ്. ആത്മീയ പുരോഗതി അത് തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഉയർന്നതിന് പകരം താഴോട്ടാകാനായിട്ട് ഇടയാകും എന്ന് ഒരു ഭക്തൻ മനസ്സിലാക്കണം. ഒരു ഭക്തനെ തിരുത്താൻ ഒരാൾ എന്തൊക്കെ ചെയ്യണം? അസൂയയില്ലാതെ ഭക്തനെ അവന്റെ കൃഷ്ണാവബോധത്തിൽ പ്രായോഗികമായി സഹായിക്കാൻ ആഗ്രഹിക്കണം എന്നാണ്. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ തന്നെ അർജുനനോട് എന്തുകൊണ്ട് ഗീത ഉപദേശിച്ചത്? നിനക്ക് എന്നോട് അസൂയയില്ല എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അസൂയ ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയിൽ തന്നെ അറിയാം. ശ്രീകൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചു കൊടുത്തു. അതേസമയം ദുര്യോധനനെ അവർക്കൊന്നും ഇതുപോലെ ഉപദേശിക്കാൻ പോയിട്ടില്ല. കാരണം എന്താണ്? ദുര്യോധനന്റെ സ്വഭാവം നമുക്കറിയാം അല്ലെ. കോപവും അസൂയയും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരാളാണ് ദുര്യോധനനും. അതേപോലെ തന്നെ പിതാവ് ധൃതരാഷ്ട്രനും. അവരെയൊന്നും ഉപദേശിക്കാൻ പോകുന്നില്ല. അപ്പൊ അസൂയ ഇല്ലാതെയാണ് നമ്മൾ തെറ്റ് തിരുത്താനായിട്ട്. അപ്പൊ ഏതാണ് 5 കാരണങ്ങൾ കൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഗീതോപദേശത്തിലൂടെ ചെയ്തത്. അതെന്തുകൊണ്ടാണ്? അസൂയയില്ല, പരസ്പരം അസൂയയില്ല. അർജുനൻ അങ്ങോട്ടുമില്ല, കൃഷ്ണന് അർജുനനോടുമില്ല. പിന്നെ ഏതാണ്? ഭക്തന് അവന്റെ കൃഷ്ണാവബോധത്തിൽ പ്രായോഗികമായി സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ആളിന് തെറ്റുതിരുത്താൻ പാടുള്ളൂ എന്നാണ്. ശരിക്കും ആളിന് എന്താണ് കൃഷ്ണാവബോധത്തിൽ ഉയരാനായിട്ട് സഹായിക്കണം. അല്ലാതെ വെറുതെ പറഞ്ഞിട്ട് ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാൻ വേണ്ടി പറയുന്ന ആ രീതിക്ക് ആകരുത്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ട് ഉള്ള തരത്തിലായിരിക്കണം നമ്മൾ ആ തെറ്റുകൾ തിരുത്തി കൊടുക്കാൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ പൂജ ചെയ്യുമ്പോ ഒരു തെറ്റ് വന്നു, അപ്പൊ അതെന്താണ്? തിരുത്തി കൊടുത്ത് ഇന്ന തരത്തിൽ പൂജ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അല്ലാതെ എന്താണ് തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു രീതിയല്ല. അപ്പൊ ആ ആളും നമ്മളെ പോലെ ഉയരണം എന്ന് ആഗ്രഹിച്ച് വേണം അത് ചെയ്യാനെന്ന്. പിന്നെ മൂന്നാമത് പറയുന്ന ആത്മീയമായോ മാനേജ്മെന്റ് പരമായ ഒരു സ്ഥാനത്ത് അത്തരം ഇടപെടലുകൾ ന്യായീകരിക്കുകയും കൂടാതെ അല്ലെങ്കിൽ അത് ആവശ്യമാണ് എന്നിരിക്കെ അല്ലെങ്കിൽ തന്റെ ബുദ്ധിമുട്ടിൽ സഹായിക്കാൻ ആ ഭക്തനാൽ വ്യക്തിപരമായി അഭ്യർത്ഥിച്ചു എന്നിരിക്കെ തിരുത്തൽ അർപ്പിക്കുന്ന ഭക്തൻ താൻ പ്രചാരം ചെയ്യുന്ന കാര്യങ്ങൾ പരിശീലിക്കുന്നതായിരിക്കണം. അപ്പൊ ഇവിടെ പറയുന്നത് ഇതാണ്, കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നു. ആത്മീയമായിട്ടും അതേപോലെ തന്നെ അല്ലാതെ ഇതിന്റെ പ്രവർത്തനങ്ങൾ മാനേജ്മെന്റ് പരമായ എന്ന് വെച്ചാൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ, കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ. അപ്പൊ ആ ഒരു സ്ഥാനത്തിരുന്ന് ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളിന് എന്തെങ്കിലും തെറ്റ് വന്നാല് അത് നമുക്ക് തിരുത്തി കൊടുക്കണം എന്നാണെങ്കിൽ തിരുത്തുക എന്നാണ്. അപ്പൊ ആത്മീയമായിട്ട് എന്തെങ്കിലും തെറ്റുണ്ടായി അത് തിരുത്തേണ്ട ആവശ്യകത ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം തിരുത്താൻ പോവുക. അതേപോലെ തന്നെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നെങ്കിൽ അത് തിരുത്തൽ ആവശ്യമാണ് എന്ന് കണ്ടാല് അവിടെ തിരുത്തുക. അപ്പൊ ആളിന് ആ തിരുത്തൽ കൊണ്ട് ആളിന് എന്തെങ്കിലും പ്രയോജനം വരുന്നു എന്ന് കണ്ടാല് വ്യക്തിപരമായിട്ട്
അല്ല തിരുത്തൽ കൊണ്ട് പ്രയോജനമുണ്ട് എന്ന് കണ്ടാൽ നമ്മൾ സഹായിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി നമ്മളോട് ആവശ്യപ്പെടുന്നു, ഇതെങ്ങനെയാ ചെയ്യേണ്ടത്, ഇതിങ്ങനെ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ബെറ്റർ ആയിട്ട് എങ്ങനെ ചെയ്യാം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ, വ്യക്തിപരമായിട്ട് അപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തെറ്റ് തിരുത്തി കൊടുക്കാം. അതായത് ആവശ്യമില്ലാതെ നമ്മൾ ഒരു തെറ്റുകളും തിരുത്താനായിട്ട് പോകരുത് എന്നാണ്. അപ്പൊ ആവശ്യമില്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് ഒരു ഭക്തന്റെ പ്രവർത്തനങ്ങളിലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ ഇടപെടാനായിട്ട് പോകണ്ട. ഒന്നേ ആവശ്യപ്പെടണം, അല്ലെങ്കിൽ നമ്മളത് പറഞ്ഞു കൊടുത്താൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് കണ്ടാല്, അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന് ദോഷം വരും എന്ന് കണ്ടാല്, അങ്ങനെ ഏറ്റവും അത്യാവശ്യമായ ഘട്ടത്തിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ തെറ്റുകൾ തിരുത്താനായിട്ട് പോകാൻ പാടുള്ളൂ. ചില മോശം പെരുമാറ്റങ്ങളെ കുറിച്ച് അപ്പൊ അതെങ്ങനെ വേണം എന്ന് സ്വയം ആദ്യം പരിശീലിക്കുകയും വേണം. നമ്മൾ പറയല്ലോ, ഒരു കൈ 5 വിരലുണ്ട്, ഒരാളിന്റെ കുറ്റം ചൂണ്ടുവിരൽ കൊണ്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നു, അതേസമയം ബാക്കി 4 വിരലും നമ്മളിലാണ് ചൂണ്ടുന്നത്, അല്ലെ? ചൂണ്ടുവിരല് മാത്രം ആളിന്റെ കുറ്റം കണ്ടുപിടിക്കാൻ ചൂണ്ടുമ്പം ബാക്കി 4 വിരലും നമ്മളെ നേർക്കാണ് ചൂണ്ടുന്നത്. അപ്പൊ നമ്മൾ ശരിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം, ചെയ്തിട്ട് വേണം മറ്റുള്ളവന് ഉപദേശിക്കാനായിട്ട്, തെറ്റ് തിരുത്താൻ പോകാനെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം സ്വയം നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ പോകുക എന്നുള്ളതാണ്. അപ്പൊ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നയാള് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരിക്കണം. അല്ലാതെ തെറ്റ് കണ്ടുപിടിക്കാനും തിരുത്താനും വേണ്ടി മാത്രമായിട്ട് അതിനു വേണ്ടി മാത്രം ചെയ്യുന്ന രീതി ആകരുത്. ചില മോശം പെരുമാറ്റങ്ങളെ കുറിച്ച് സമാധാനപരമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഏതാണ്, ഒരാളിന്റെ പെരുമാറ്റം ശരിയായില്ലെങ്കിൽ അത് എങ്ങനെ ആകണം, നമ്മളത് തന്നെ പഠിക്കുന്നത് ആചാരങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ശരിക്കും അറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ എന്നാണ്. നിങ്ങളുടെ സഹിഷ്ണുതയോടെയുള്ള മനോഭാവവും ദയവും വളരെ മനോഹരമാണ്, അതിനാൽ അവരെ ഈ രീതിയിൽ പരിശീലിപ്പിക്കുക. ഇതൊരു കത്താണ്, ഭവാനതയ്ക്കുള്ള ശ്രീല പ്രഭുപാദയുടെ കത്ത്, 1970 ഒക്ടോബർ 28. അപ്പൊ നമ്മൾ എന്താണ്, എല്ലാ രീതികളും നന്നായിട്ട് പരിശീലിച്ചവരായിരിക്കണം. എന്നിട്ട് വേണം മറ്റുള്ളവരുടെ തെറ്റുകൾ മനസ്സിലാക്കാനായിട്ടും തെറ്റ് തിരുത്താനും പോകുന്നത്. അവിടെയും നമ്മുടെ ഭാവം എന്തായിരിക്കണം, സഹിഷ്ണുതയായിരിക്കണം, അല്ലെ? സഹിഷ്ണുതയോടുള്ള മനോഭാവവും ദയയും ആയിരിക്കണം. ഒരു തരത്തിലും അവർക്ക് ഈ തെറ്റ് തിരുത്താൻ പോകുമ്പോൾ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകരുത്. അത് അവരുടെ കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് തടസ്സമുണ്ടാക്കുന്ന തരത്തില് ആകരുത്. അതെ, ഒരു പുതിയ മനുഷ്യൻ തുടക്കത്തിൽ തെറ്റുകൾ ചെയ്തേക്കാം, എന്നാൽ അതിനർത്ഥം നമ്മൾ വളരെ തെറ്റ് ചെയ്തേക്കാം, എന്നാൽ അതിനർത്ഥം നമ്മൾ വളരെ അക്ഷമരായേക്കാം എന്നല്ല. എല്ലാത്തിനും ഉപരി പരിശീലനം അർത്ഥമാക്കുന്നത് മനുഷ്യനറിയില്ല, അതിനാൽ നിങ്ങൾ അവനെ നന്നായി പരിശീലിപ്പിക്കണം. ഒരു വൈഷ്ണവൻ പുല്ലിനേക്കാൾ താഴ്മയുള്ളവരായിരിക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ നിങ്ങൾ പുതിയവരെ പരിശീലിപ്പിക്കുമ്പോൾ അവരുമായി കലഹിക്കരുത്. ശേഷം നമ്മൾ എല്ലാവരും പ്രചാരകരാണ്. നമ്മളുടെ ആഹ്വാനങ്ങളോട് നമ്മുടെ പ്രേക്ഷകരോ സ്ഥാനാർത്ഥികളോ പൂർണ്ണമായി പ്രതികരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവരും ഇതിനകം പരിശീലിച്ചിരിക്കുന്നു എങ്കിൽ പിന്നെ നമ്മുടെ പ്രചാരണം കൊണ്ട് എന്താണ് പ്രയോജനം? ഉപേന്ദ്രയ്ക്കുള്ള കത്ത്. ഇത് ഒരു നീണ്ട കത്താണ്, അല്ലെ? അപ്പൊ എന്താണ്, നമ്മൾ ആദ്യം സ്വയം പരിശീലനം നേടിയവരായിരിക്കണം, എന്നിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാനും തെറ്റ് തിരുത്താനും വേണ്ടത്. നമ്മൾ നന്നായി പരിശീലിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്തി അവരെ പരിശീലിപ്പിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ എന്താണ് പരിശീലിപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ ആരാണ്? നമ്മൾ ശിക്ഷാഷ്ടകത്തെ പഠിച്ചതുപോലെ ഏതാണ് പ്രണാദബി സുനീചേന തരോദബി സഹിഷ്ണുന, അല്ലെ? മാനദേന കീർത്തനീയ സദാഹരി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടത്തെ പറയുന്നുണ്ട്, നമ്മൾ പുല്ലിനേക്കാൾ താഴ്മയുള്ളവരായിരിക്കണം, വൃക്ഷത്തെ പോലെ ക്ഷമയുള്ളവരായിരിക്കണം. നമുക്കറിയാം, പുല്ല് നമ്മൾ എത്ര ചവിട്ടി മതിച്ചാലും, റോഡരികിലൊക്കെയുള്ള പുല്ല് നമ്മൾ ചവിട്ടി മതിച്ചാ പോകുന്നത്, അല്ലെ? നമ്മൾ അതിനെയൊന്നും ശ്രദ്ധിക്കത്തില്ല, എന്നാലും അത് വീണ്ടും തല ഉയർത്തി നിൽക്കും, അല്ലെ? നമ്മൾ ചവിട്ടി അങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പോൾ അത് വീണ്ടും തല ഉയർത്തും. അതാണ് അതിന്റെ സ്വഭാവം. അത് വീണ്ടും വളരാനായിട്ട് നോക്കും. അതേപോലെ തന്നെ വൃക്ഷം
അതിനു വേണ്ടിയിട്ടൊന്നുമല്ല അത് വളരുന്നതും പിന്നെ എന്താണ് ഫലങ്ങൾ കായ്ക്കുന്നതും ഒക്കെ. ഫലങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടാണ്. ജനങ്ങൾക്കോ മനുഷ്യർക്കോ മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ, അതേപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാം നിഴല് കൊടുക്കാൻ കുരുവികളും പക്ഷികളും എല്ലാം അവിടെ എന്ത് ചെയ്യുന്നു? വന്ന് തങ്ങി കൂടുണ്ടാക്കിയൊക്കെ ഇരിക്കും. പക്ഷെ ഇതുകൊണ്ട് ആർക്കൊന്നും നേട്ടമില്ല, വൃക്ഷത്തിനൊരു നേട്ടവുമില്ല. അപ്പൊ പുല്ലിനെ പോലെയും വൃക്ഷത്തെ പോലെയും ആയിരിക്കണം നമ്മൾ എന്നാണ്. അങ്ങേയറ്റം താഴ്മയുള്ളവനായിരിക്കണം. ഒരാൾ പറഞ്ഞു, ഇപ്പം ഒരാളിന് ഉപദേശം കൊടുത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉടനെ അദ്ദേഹം ആ ഉപദേശം എല്ലാം കേൾക്കണം, അതുപോലെ പ്രവർത്തിക്കണമെന്നില്ല, അല്ലെ? അപ്പൊ നമ്മൾ പറയുന്നത് പോലെ അവർ പ്രവർത്തിക്കുകയോ കേൾക്കുകയോ ചിലപ്പോൾ ശ്രദ്ധിക്കുകയോ തന്നെ ഇല്ല. അപ്പൊ അവര് അത്രയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടേ എന്നാണ്. എങ്കിലേ നമുക്ക് സഹിഷ്ണുതയോടെ ക്ഷമയോടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റൂ. അപ്പൊ 1-2 പേര്, എല്ലാത്തിലും 1000 പേരിൽ ഒരാളെന്ന് പറയുന്നത് പോലെ നമ്മൾ ഒരു 10 പേരുള്ള ഒരു ഗ്രൂപ്പിനോട് സംസാരിക്കുകയാണെങ്കിൽ ഒരാൾ അത് ശ്രദ്ധിച്ചെന്നിരിക്കും, ഒരാൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യും. അപ്പൊ അത്രയും നമ്മൾ പ്രതീക്ഷിക്കേണ്ടി എന്നാണ്. നമ്മൾ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ പറയുന്നു എല്ലാവരും അതേപോലെ കേട്ടു, എല്ലാവരും അതനുസരിച്ച് ജീവിക്കുന്നു, പരിശീലിക്കുന്നു, എന്നാ പിന്നെ പ്രചരണം ആവശ്യമില്ലല്ലോ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനകം എല്ലാവരും പരിശീലിച്ചിരിക്കുന്നു എങ്കിൽ പിന്നെ നമ്മുടെ പ്രചരണം കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ്. അപ്പൊ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ട? എല്ലാവരും എല്ലാം കേട്ട് അതേപോലെ ആകും എന്ന് നമ്മൾ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ? പിന്നീടും പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക എന്നാണ്. ഉപേന്ദ്രയ്ക്കുള്ള ശ്രീല പ്രഭുപാദയുടെ കത്താണ് 1969. പിന്നെ തിരുത്തേണ്ട രീതികളെ കുറിച്ച് പറയുന്നു. എങ്ങനെ നമ്മൾ തിരുത്തണം എന്നാണ്. വ്യക്തിപരമായ ഉദാഹരണത്തിലൂടെ സഹവാസത്തിലൂടെയാണ് ശരിയാക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ വ്യക്തിപരമായിട്ട് തന്നെ അവർക്കൊരു ഉദാഹരണം ആകണം, ഒരു മാതൃകയാകണം, അല്ലെ? പുകവലിക്കുന്നയാള് പുകവലിക്കരുതെന്ന് പറയാൻ പാടില്ല. ലിക്കർ ഉപയോഗിക്കുന്നയാള് നിങ്ങൾ ലിക്കർ ഉപയോഗിക്കരുത്, നിങ്ങൾ നിയമങ്ങളെല്ലാം പാലിക്കണം. 16 മാല ജപിക്കാത്തവർ നിങ്ങളെല്ലാം 16 മാല ജപിക്കണം എന്ന് പറയുന്നത് ശരിയല്ല. അപ്പൊ എന്താണ്? സ്വയം അതെല്ലാം ചെയ്ത് മറ്റുള്ളവർക്ക് ഉദാഹരണമായിട്ട് മാറണം. അതാണ് വ്യക്തിപരമായ ഉദാഹരണം. പിന്നെ ഏതാണ്? സഹവാസത്തിലൂടെ നമ്മൾ സത്സംഗം, അല്ലെ? അപ്പോ അവരുടെ ഏതാണ് ഭക്തരുടെ സംഘത്തില് അവരെ അതിലും ഭാഗഭാക്കാക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരോടുള്ള സഹവാസം കൂടെ അവരെ സന്ദർശിക്കുക, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നമ്മൾ തന്നെ അവർക്ക് മാതൃക കാണിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോ ഇപ്പം ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ അർജുനന് ഭഗവാനോടുള്ള സഹവാസം കൊണ്ടാണ് അദ്ദേഹത്തിന് ദൗർബല്യം ഉണ്ടായത് എന്നാണ് പറഞ്ഞത്, അല്ലെ? ദൗർബല്യമാണോ അല്ലെങ്കിൽ നിർമ്മലത? ദൗർബല്യമല്ല, നിർമ്മലത. ഹൃദയ നിർമ്മലത ഉണ്ടായതെന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഹൃദയം ഏതാണ്? നിർമ്മലമായി, ശുദ്ധമായി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാനോടുള്ള സഹവാസം കൊണ്ടാണ്. ദൗർബല്യം അദ്ദേഹത്തിന്റെ ഒരു തെറ്റാണ്. കാരണം ഒരു ക്ഷത്രിയന്റെ ധർമ്മം അദ്ദേഹം നിറവേറ്റാൻ വൈമനസ്യം കാണിച്ചത് അദ്ദേഹത്തിന് പറ്റിയ തെറ്റാണ്. കർത്തവ്യബോധം ഇല്ലാതെ പോയി. അതുകൊണ്ടാണ് അദ്ദേഹം ശിഷ്യത്വം സ്വീകരിച്ചത്. അപ്പൊ ഏതാണ്? നിർമ്മലത, ഹൃദയ നിർമ്മലതയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭഗവാൻ കൃഷ്ണനും പിന്നെ അർജുനനും, അല്ലെ? അപ്പൊ സഹവാസത്തിലൂടെ നമുക്ക് ഒരാളിനെ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത്. അടുത്ത് കൂടുതൽ ഉയർന്ന ഒരു ഭക്തന്റെ ആശ്രമത്തിലേക്ക് ഭക്തനെ നയിക്കുക എന്നാണ്. അപ്പൊ ഇവിടെ നമുക്കറിയാം കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, അങ്ങനെ 3 തലത്തിലുള്ള ഭക്തരെ അറിയാം. അപ്പൊ ഒരു ഭക്തൻ കനിഷ്ഠാധികാരിയാണ് അല്ലെങ്കിൽ മധ്യമാധികാരിയാണെങ്കിൽ അദ്ദേഹത്തെ എവിടെ കൊണ്ടുപോവുക? ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തന്റെ അടുത്ത് പോവുക. അപ്പൊ അദ്ദേഹത്തിന് കൂടുതൽ സഹിഷ്ണുത, എല്ലാം സഹിക്കാനുള്ള സമഭാവനയുള്ള ആളായിരിക്കും ഉത്തമാധികാരി, അല്ലെ? അപ്പൊ എന്ത് തെറ്റ് ചെയ്താലും അത് ക്ഷമിക്കാനും, ഏത് ജാതിയിൽപ്പെട്ട ആളായാലും അദ്ദേഹത്തെ സ്വീകരിക്കാനും, എല്ലാവരെയും ഒരേപോലെ കണ്ട് ഒരേപോലെ കൃഷ്ണാവബോധം പറഞ്ഞു കൊടുക്കാനും, അപ്പൊ വീണ്ടും തിരുത്തി പറഞ്ഞു കൊടുക്കാനും ഒക്കെയുള്ള ഒരു സഹിഷ്ണുതയും ദയയും, അങ്ങനെ അതുപോലെ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യവും എല്ലാം ഉണ്ടായിരിക്കും, അല്ലെ? അപ്പൊ ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ശുദ്ധ ഭക്തനാണ്, ശുദ്ധ സത്വഗുണത്തിലുള്ള ഒരു ഭക്തനായിരിക്കും ഉത്തമാധികാരി. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയാല്
ഇതാണ് സംശയങ്ങൾ തീർക്കാനും അതേപോലെ തന്നെ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തിൽ വരാനും ഒരു തുടക്കക്കാരനെ സഹായിക്കും എന്നാണ്. തുടക്കക്കാരനെയോ മധ്യമാധികാരിയോ കുറച്ച് ഉയർന്നിട്ടുണ്ട് എന്നാൽ പൂർണ്ണമായിട്ട് ഉയർന്നിട്ടില്ല എന്നുള്ള ആളുകൾക്കും ഭക്തന്മാർക്കും സാധിക്കും. ഇവിടെ പറയുന്ന ഒരു കനിഷ്ഠ ഭക്തൻ വ്യക്തിപരമായി മറ്റൊരു ഭക്തനെ തിരുത്താൻ ശ്രമിക്കരുത്. കാരണം എന്താ, രണ്ടുപേരും ഒരേ തലത്തിലാണ്, അങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ, തുടക്കക്കാരാണ്. അപ്പൊ അവരുടെ കൃഷ്ണാവബോധം അത്രയായിരിക്കും. ഒരാളിന് മറ്റാളിന് അമ്പലത്തിൽ പോയാലും വേറൊരു ഭക്തനെ കണ്ടാല് ശരിയായിട്ടുള്ള ഭഗവാന്റെ അംശമാണെന്നോ അങ്ങനെയുള്ള ഒരു സമഭാവനയൊന്നും അദ്ദേഹത്തിന് ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂർത്തിയെ കാണുക തൊഴുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യത്തിൽ അദ്ദേഹം ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ശരിയായിട്ട് ഭക്തിയിലോട്ട് വന്നിട്ടില്ല. പിന്നെ അമ്പലത്തിൽ പോകുന്നു, തൊഴുന്നു, ഭഗവാനെ തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു എന്നതേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവരെ അതേ തലത്തിലുള്ള ഒരു ഭക്തൻ തിരുത്താനായിട്ട് ശ്രമിക്കരുത്. അപ്പൊ അതിനേക്കാൾ ഉയർന്ന ഭക്തനായിരിക്കണം ഈ കനിഷ്ഠ ഭക്തനെ, തുടക്കക്കാരനെ ഉപദേശിക്കാനും തിരുത്താനും ചെയ്യേണ്ടത് എന്നാണ്. അവൻ തന്റെ ഹൃദയം തനിക്ക് അടുപ്പമുള്ള ഒരു മുതിർന്ന ഭക്തനോട് വെളിപ്പെടുത്തണം. ഒരു ഉത്തമാധികാരിയോട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കിട്ടും. സാഹചര്യം ക്രമീകരിക്കാൻ അദ്ദേഹത്തിന്റെ സഹായം അല്ലെങ്കിൽ ഉപദേശം തേടുകയും ചെയ്യുക. അപ്പൊ എന്തെങ്കിലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം സംസാരിക്കണമെങ്കിൽ ആളുടെ അടുത്ത് പോകണം. ഉയർന്ന ഭക്തന്റെ ഒരു ഉത്തമാധികാരിയുടെ അടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഒരേ തലത്തിലുള്ള ഭക്തന്മാർ തമ്മിൽ തിരുത്തൽ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അത് തിരുത്തൽ ശരിയാകത്തില്ല എന്നാണ്. അപ്പൊ ഉത്തമാധികാരി പോലെയുള്ള ഉന്നത ഭക്തരുടെ അടുത്ത് പോകേണ്ടതാണ്. ശരിക്കും ആത്മീയ ബോധം ലഭിച്ചവരെ അവരുടെ സഹായം തേടുകയായിരിക്കും നല്ലത്. പരുഷമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനെ തിരുത്തുന്നതിൽ സ്ഥാനമില്ല. ഒരു ഭക്തന്റെ ഹൃദയത്തിലെ അജ്ഞതയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്. അപ്പൊ പരുഷമായ വാക്കുകളും പ്രവർത്തികളും ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനെ തിരുത്തുന്നതിൽ സ്ഥാനമില്ല. ഇപ്പൊ അപ്പൊ ഹൃദയത്തിന്റെ അജ്ഞതയാണ്. ഇപ്പൊ അജ്ഞത കൊണ്ടാണ് നമ്മൾ ഇഗ്നോറൻസ് അല്ലെ, കൃഷ്ണാവബോധമില്ല, ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, പരമാത്മാവ് എന്താണ്, പിന്നെ ആത്മാവെന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയാത്ത ഒരു വ്യക്തിയെ നമ്മൾ തിരുത്താൻ പോയിട്ട് കാര്യമില്ല. കാരണം ആ ഭക്തന്റെ ഹൃദയത്തില് ശരിയായിട്ടുള്ള അവബോധം ഉണ്ടായിട്ടില്ല. അതാണ് ആ ആളിന് നമ്മൾ ശരിയായ അവബോധം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവരെ ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇവിടെ പരുഷമായ വാക്കുകളും പ്രവൃത്തികളും അല്ല സ്വീകരിക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് സഹിഷ്ണുതയോടെ ദയയോടെ അവരുടെ അജ്ഞത മാറ്റുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒരു ഭക്തൻ തന്നെയല്ല എന്ന് വെച്ചാൽ തനിയെ ഒരു ഭക്തൻ തിരുത്തുകയല്ല. യഥാർത്ഥത്തിലുള്ള ഒരു ഉയർന്ന ഒരു ഭക്തന്റെ സഹായത്തോടു കൂടി വേണം നമ്മളുടെ പ്രവർത്തികളെല്ലാം ശരിയാക്കി എടുക്കാനായിട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തനെ എങ്ങനെയാണ് നമുക്ക് ശരിയാക്കി എടുക്കേണ്ടത്? കൃഷ്ണാവബോധത്തിലോട്ട്, ശരിയായ കൃഷ്ണാവബോധത്തിൽ കൊണ്ടുവരേണ്ടത് ക്ഷമ, സഹിഷ്ണുത തുടങ്ങിയ, പിന്നെ നമുക്കും നല്ല ജ്ഞാനം ഉണ്ടായിരിക്കണം അല്ലെ. പിന്നെ നമ്മൾ ശരിയായിട്ടുള്ള ഭക്തനുമായിരിക്കണം, യഥാർത്ഥ ഭക്തനായിരിക്കണം, ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു ഭക്തനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ വേറൊരു ഭക്തനെ തിരുത്താനും കൃഷ്ണാവബോധത്തിൽ യഥാർത്ഥത്തിൽ കൊണ്ടുവരാനും സാധിക്കും. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നിവിടെ നിർത്താം. ഹരേ കൃഷ്ണ. പാഞ്ചകൽപ്പതരൂപശ്ച കൃപാ സിന്ധുഭേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഗൗരവനായ പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.